ശ്രീനാരായണ ഗുരുദേവൻ്റെ വിവിധങ്ങളായിട്ടുള്ള കൃതികൾ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ ഗദ്യപ്രാർത്ഥന എന്ന ഒരു കൃതിയിൽ ഗുരു സൂചിപ്പിക്കുന്ന ഒരു വിഷയം, ഓം കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം സൂക്ഷ്മം കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും എന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കണ്ണുകൊണ്ട് ഈ കാണുന്നതൊക്കെ മൂന്ന് രീതിയിലാണ്. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം സൂക്ഷ്മം കാരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാണുന്ന കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമാണ് സത്യമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ അത് ശരിയല്ല, അതും ഗുരു സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഓം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും പല സന്ദർഭങ്ങളിലും മനസ്സിലാക്കിയിട്ടുള്ള ഒന്നാണ്. പ്രണവം എന്ന് നമ്മളറിയും. അപ്പോൾ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന അദൃശ്യമായിട്ടുള്ള ആ ശക്തിവിശേഷത്തെ, ആ ചൈതന്യത്തെയാണ് ഓം എന്ന് പറയുന്നത്. അതിനെ വിശദീകരിച്ചുകൊണ്ട് തന്നെ ഉപനിഷത്തുണ്ട്, മാണ്ഡൂക്യ ഉപനിഷത്ത്. അതിലൂടെ മഹർഷി വെളിപ്പെടുത്താൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളണമെങ്കിൽ അത് സാമ്പ്രദായികമായി പഠിച്ച ആചാര്യന്മാരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗുരു സൂചിപ്പിക്കുന്നത് ഇതൊക്കെ ഈ ഓമിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കാണപ്പെടുന്നത് സ്ഥൂലം സൂക്ഷ്മം കാരണം, ഈ മൂന്ന് രൂപങ്ങളോടാണ് ഗുരു, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിനെ ചേർത്ത് വച്ച് പഠിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. സ്ഥൂലമായിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അതായത് നമ്മളുടെ ശരീരം സ്ഥൂലമാണ്, അതുപോലെ നമ്മളുടെ ചുറ്റുപാടും കാണുന്ന എല്ലാം സ്ഥൂലമായിട്ടുള്ളതാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട്, അതിൽ പ്രധാനമായിട്ട് ഈ കണ്ണുകൊണ്ട് ആണ് ഇത് കാണുന്നത്. ഈ കണ്ണുകൊണ്ട് ഈ കാണുന്ന ഈ സ്ഥൂലമായിട്ടുള്ള ശരീരം, അത് വിട്ടുപോകുമ്പോഴാണ് നമ്മൾക്ക് വലിയ ദുഃഖം. ഈ ശരീരത്തെ ചൂണ്ടിക്കാട്ടി പറയുന്നതിൻ്റെ കാരണം നമ്മൾക്കത് പെട്ടെന്ന് മനസ്സിലാകുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്നത് സ്ഥൂലമായിട്ടുള്ളത്, ഇപ്പം നമ്മളുടെ മുൻപിൽ നിൽക്കുന്ന ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു മരം, അതെല്ലാം സ്ഥൂലമാണ്. അത് നമ്മുടെ ഈ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നതുമാണ്. പക്ഷേ അതെങ്ങനെയാണ് ആ അവസ്ഥയിലേക്ക് അത് മാറി വരുന്നത് നമ്മൾ ചിന്തിക്കാറില്ല. യഥാർത്ഥത്തിൽ അതെങ്ങനെ സംഭവിക്കുന്നു, അതിനാണ് മഹർഷിമാരുടെ ആ ഒരു അറിവ്. സംയമം ചെയ്തുകൊണ്ടുള്ള ഇതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള തലത്തിലേക്ക് അവർ കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സൂചിപ്പിക്കുകയാണ് സ്ഥൂലമായിട്ടുള്ള ഒരു ശരീരം, അതേപോലെ സൂക്ഷ്മമായിട്ടുള്ള വേറൊരു ശരീരം. ആ ശരീരത്തെ നമ്മളുടെ കണ്ണുകൊണ്ട് നമ്മൾക്ക് കാണുവാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കത് തിരിച്ചറിയാൻ പറ്റും. ഈ പ്രാണമയ കോശം എന്ന് പറയുന്നത് സൂക്ഷ്മമായിട്ടുള്ളതാണ്. പ്രാണൻ, നമ്മൾ എടുക്കുന്ന ശ്വാസം, അതിനകത്ത് പ്രാണനുണ്ട്. ശ്വാസം പ്രാണനാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ആ ശ്വാസത്തെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത്, ഉള്ളിലേക്ക് എടുക്കുവാനായിട്ടുള്ള പ്രേരക ശക്തിയായിട്ട് നിൽക്കുന്നത് ഏതോ അതാണ് പ്രാണൻ. ആ പ്രാണൻ സൂക്ഷ്മമായിട്ടുള്ള ഒരു ശരീരമാണ്. അതിൻ്റെ പഞ്ചപ്രാണനും മറ്റ് വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ വേറെ കിടപ്പുണ്ട്. ഇത് വലിയൊരു ശാസ്ത്രമാണ്. ഇപ്പോൾ യോഗശാസ്ത്രം ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ സൂക്ഷ്മ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ടുള്ള ഒരു ധീരത അനിവാര്യമാണ്. ഇത് രണ്ടും നിലനിൽക്കുന്നത് കാരണശരീരത്തിലാണ്. അപ്പോൾ ഈ സ്ഥൂല ശരീരം വിട്ടുപോകുമ്പോൾ, അതിനെ മരണമെന്നാണ് പറയുന്നത്, വിട്ടുപോകുമ്പോൾ സൂക്ഷ്മ ശരീരവും കാരണശരീരവും നശിച്ചു പോകുന്നില്ല എന്ന് ഗുരു പറയുകയാണ്. അതാണ് നമ്മളുടെ വാസനകൾ ഉൾപ്പെടെ എല്ലാം സഞ്ചയിച്ചു വെച്ചുകൊണ്ട്
അടുത്ത ജന്മത്തിന് കാരണമായി ഭവിക്കുന്നത്. അതുകൊണ്ടാണ് കാരണശരീരം. നമ്മളുടെ ഒക്കെ സയൻസും നമ്മളുടെ കമ്പ്യൂട്ടറുകളും ഒക്കെ ഏറ്റവും ഡേറ്റകളെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്നത് മൈക്രോചിപ്പിലാണ്. അത് അതിൻ്റെ കാരണം നമ്മളത് കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിലും എത്രയോ ലക്ഷക്കണക്കിന് കാര്യങ്ങളാണ് ഒരു ചെറിയ ഇതിനകത്ത് വെക്കാൻ പറ്റുന്നത്, ചിപ്പിൽ. എന്ന് പറഞ്ഞ പോലെ സൂക്ഷ്മമായിട്ടുള്ള ഈ കാരണമായിട്ടുള്ള ശരീരത്തിൽ ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ്. അതാണ് ഈ ശരീരം വിട്ടുപോകുമ്പോൾ അടുത്ത ജന്മത്തിലേക്ക് അത് പോകുന്നത്. അവിടെ നമ്മൾക്ക് എവിടെയാണോ നമ്മൾ നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങുകയാണ്. അങ്ങനെ മനുഷ്യ ജീവിതം തുടർച്ചയായിട്ട് പുനരഭിമരണം, പുനരഭിജനനം എന്നൊക്കെ മഹർഷിമാർ സൂചിപ്പിക്കുമ്പോൾ അതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളുവാൻ നമ്മൾക്ക് സാധിക്കാതെ വരുന്നതിൻ്റെ കാരണം ആ രീതിയിൽ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗുരു ഇതിനെ ഓർമ്മിപ്പിക്കുകയാണ്, കാണപ്പെടുന്നതൊക്കെ സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും എന്ന് പറയുമ്പോൾ നമ്മളുടെ വ്യവഹാരത്തിൽ നമ്മൾ എത്രമാത്രം വിദ്യാസമ്പന്നരാകുമ്പോഴും ഭൗതികമായിട്ടുള്ള വിദ്യകൾ അതെത്ര കരസ്ഥമാക്കിയാലും ഈ തലത്തിൽ അതിനെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ പറ്റാതെ വരുമ്പോൾ പൂർണ്ണമാകില്ല എന്നുള്ളതാണ്. ഒരിക്കലും ഭാരതത്തിലെ മഹർഷിമാർ ഒന്നിനെയും നിഷേധിച്ചിട്ടില്ല. ആധ്യാത്മികത എന്ന് പറയുമ്പോഴും ഭൗതികതയെ പരിപൂർണമായി തള്ളിക്കളഞ്ഞുകൊണ്ടല്ല അവർ ഒന്നിനെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഭൗതികമായിട്ടുള്ളതിൻ്റെ പരിമിതികളെ അവർ പറഞ്ഞു കൊടുക്കുകയും അതിനെ അതിവർത്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് വേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ വേദങ്ങൾ പറയുമ്പോൾ കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും പറയുന്നുണ്ട്. അതിനെ ഒന്നും നിരസിക്കാതെ ആണ് മഹർഷി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ ഒരു പദ്ധതി നമ്മൾക്ക് വെളിവാക്കി തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിലേക്ക് നമ്മുടെ മനസ്സും ശ്രദ്ധ ഉണ്ടാകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.